പാകിസ്ഥാനിലെ ഹിന്ദുക്കൾക്ക് വംശനാശം സംഭവിക്കുമോ? പാകിസ്ഥാനിൽ ന്യൂനപക്ഷങ്ങളായ ഹിന്ദുക്കൾക്ക് നേരെ തുടർച്ചയായി ആക്രമണങ്ങളും കൊലപാതകങ്ങളും അരങ്ങേറുമ്പോൾ അന്താരാഷ്ട്ര സമൂഹം ചോദിക്കേണ്ട ചോദ്യമാണ് ഇത്. വിഭജന സമയത്ത് പാകിസ്ഥാനിൽ ഹിന്ദു ജനസംഖ്യ 12.9% ഉണ്ടായിരുന്നു. 2018 ആയപ്പോൾ 12.9% എന്നുള്ളത് വെറും 1.6% ചുരുങ്ങി. മത തീവ്രവാദികളുടെ തുടർച്ചയായ ആക്രമണങ്ങളിൽ പലരും കൊല്ലപ്പെട്ടു. ഒരുപാട് പേർ ജനിച്ച നാട്ടിൽ ജീവനും കൊണ്ട് ഓടി രക്ഷപ്പെട്ടു. മറ്റു ചിലർ നിർബന്ധിത മതപരിവർത്തനത്തിന് വിധേയമായി. ഇങ്ങനെ പാകിസ്ഥാനിലെ ഹിന്ദുക്കൾ ഭൂരിപക്ഷവും നാമാവശേഷമായി കഴിഞ്ഞു. കാശ്മീരിന് വേണ്ടിയും ന്യൂനപക്ഷ അവകാശങ്ങൾക്ക് വേണ്ടിയും വാദോരാതെ സംസാരിക്കുന്നവർ ആരും തന്നെ പാകിസ്ഥാനിലെ ഈ ന്യൂനപക്ഷ പീഡനം കേട്ടിട്ട് പോലുമില്ല എന്ന് നടക്കുകയാണ്. ഇസ്ലാം മത രാഷ്ട്രമായ പാകിസ്ഥാനിൽ മുസ്ലിം മതവികാരം വ്രണപ്പെടുത്തുന്നവർക്കെതിരെയുള്ള കരിനിയമങ്ങളാണ് ഇന്ന് അവിടെയുള്ള ന്യൂനപക്ഷങ്ങളുടെ പേടി സ്വപ്നം. ഖുറാനിനെ അല്ലെങ്കിൽ അള്ളാഹുവിനെ അപമാനിച്ചു എന്ന വെറുമൊരു ആരോപണം മാത്രം മതി ഒരാൾ ആ രാജ്യത്ത് അറസ്റ്റ് ചെയ്യപ്പെടാൻ. കഴിഞ്ഞ ദിവസം സിന്ധിലെ ഗോഡ്കിയിൽ ഒരു ഹിന്ദു സ്കൂൾ ഇസ്ലാമിക തീവ്രവാദികൾ ആക്രമിച്ച് നശിപ്പിച്ചത് ഇത്തരമൊരു ആരോപണത്തിന്റെ പേരിലായിരുന്നു. പ്രായപൂർത്തിയാകാത്ത ഒരു സ്കൂൾ കുട്ടിയാണ് ആദ്യം ആരോപണം ഉന്നയിച്ചത് എന്ന് പോലും ജനക്കൂട്ടം കണക്കിലെടുത്തില്ല. കല്ലും കട്ടയും കമ്പിപ്പാരയുമായി അവർ വിദ്യാലയം ആക്രമിക്കുകയായിരുന്നു. ഈ സംഭവത്തെ തുടർന്നുണ്ടായ ഹിന്ദു വിരുദ്ധ വികാരത്തിൽ ഗോഡ്കയിൽ നിന്നുള്ള നിമ്രത കുമാരി എന്ന കോളേജ് വിദ്യാർത്ഥിനി അവൾ പഠിച്ചിരുന്ന ലർക്കാനയിലെ അസീഫ മെഡിക്കൽ കോളേജിലെ ഹോസ്റ്റലിൽ കൊല്ലപ്പെട്ടു. പാകിസ്ഥാനിൽ താരതമ്യേന ഹിന്ദുക്കൾ കൂടുതലുള്ള പ്രവിശ്യയാണ് സിന്ധ്. അവിടെ സ്ഥിതി ഇങ്ങനെയാണെങ്കിൽ മറ്റ് പ്രദേശങ്ങളിൽ തങ്ങൾ എങ്ങനെ ജീവിക്കുമെന്നാണ് പാകിസ്ഥാനിലെ ഹിന്ദു സമൂഹം ഇപ്പോൾ ചോദിക്കുന്നത്. ഇതേ സിന്ധ് പ്രവിശ്യയിൽ തന്നെ ഹിന്ദു പെൺകുട്ടികളെ തട്ടിക്കൊണ്ടുപോയി മതം മാറ്റി ബലം പ്രയോഗിച്ച് നിക്കാഹ് നടത്തുന്നത് തുടക്കതാകുന്നുണ്ട്. 2011-ഉം 2018-ഉം ഇടയിൽ 7430 ഹിന്ദു പെൺകുട്ടികളെ ഇങ്ങനെ തട്ടിക്കൊണ്ടുപോയതായി സിന്ധി ഫൗണ്ടേഷൻ എന്ന അന്താരാഷ്ട്ര സംഘടന പറയുന്നുണ്ട്. 17-ഉം 28-ഉം ഇടയിൽ പ്രായമുള്ള 1000-ഓളം പെൺകുട്ടികളെ ഇങ്ങനെ വർഷം തോറും മതം മാറ്റുന്നതായും ഈ സംഘടന പറയുന്നു. ഹിന്ദു സമൂഹം പാകിസ്ഥാനിൽ ഇല്ലാതാവുകയാണ്. അതാണ് ഇസ്ലാമിക് മതഭ്രാന്തന്മാരുടെ ലക്ഷ്യമെന്നും ഈ സംഘടനയുടെ ഭാരവാഹികൾ ന്യൂയോർക്കിൽ പറഞ്ഞു. പാകിസ്ഥാനിലെ ഹിന്ദു വിരുദ്ധ പ്രവർത്തനങ്ങൾക്കെതിരെ സെപ്റ്റംബർ 26 ന്യൂയോർക്കിൽ ഐക്യരാഷ്ട്രസഭയ്ക്ക് മുന്നിൽ യോഗവും പ്രകടനവും നടത്താൻ ഒരുങ്ങുകയാണ് ഇപ്പോൾ സിന്ധി ഫൗണ്ടേഷൻ എന്ന അന്താരാഷ്ട്ര സംഘടന. അതിനിടെ പാകിസ്ഥാനിൽ നടക്കുന്ന ന്യൂനപക്ഷ പീഡനം അവസാനിപ്പിക്കണം എന്ന് ഇന്ത്യയും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര വേദികളിൽ വരും ദിവസങ്ങളിൽ ഈ വിഷയം ഉന്നയിക്കാൻ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് തയ്യാറെടുക്കുന്നതായാണ് റിപ്പോർട്ടുകൾ. ഹിന്ദുക്കളെ കൂടാതെ സിഖുകാരും ക്രിസ്ത്യാനികളും മറ്റ് ന്യൂനപക്ഷ വിഭാഗക്കാരും മതഭ്രാന്തന്മാരുടെ ആക്രമണത്തിന് വിധേയരാകുന്നുണ്ട്. അഹമ്മദീയ മുസ്ലിങ്ങളെയും കാഫിറുകളായാണ് പാകിസ്ഥാനികൾ കാണുന്നത്. എങ്കിലും അവരുടെ മുഖ്യ ശത്രു പാകിസ്ഥാനിലെ ഹിന്ദു സമൂഹമാണ്. വെബ് ഡെസ്ക്, തത്മ ന്യൂസ്.